മച്ചാമാരെ, നമ്മളിന്ന് കുമ്പളയിലാണ് മീൻ പിടിക്കാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് 1-2 മീനൊക്കെ നമുക്ക് കിട്ടിയായിരുന്നു. നല്ല മഴയായിരുന്നു ഇവിടെ. അപ്പോൾ നമ്മുടെ കൂടെ മീൻ പിടിക്കാൻ വന്നവരൊക്കെ മഴയായപ്പോൾ പോയി. നമ്മൾ മീൻ പിടുത്തം മഴയത്തും തുറന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് മഴയൊക്കെ പെയ്ത് നല്ല കറങ്ങി കിടക്കുവാണ്. ഇടയ്ക്ക് നമുക്ക് 1-2 മീനെ അടിച്ചായിരുന്നു. അപ്പോൾ ആരും ഇല്ലാത്തതുകൊണ്ട് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. പിടിച്ച മീനിനെ ഞാൻ ഒന്ന് കാണിക്കാം. തൂളിയാണ് കിട്ടിയത്. നമുക്ക് അടിച്ച മീനെ നമ്മൾ ചെറിയൊരു ചാലിൽ കെട്ടിയിട്ടേക്കുവാണ്. നമ്മൾ ആറ്റിലോട്ട് ഇട്ടില്ല. ഇതാണ് നമുക്ക് കിട്ടിയ മീന്. ചാമാരിവിടെ കിടക്കുകയാണ്. അധികം വലിപ്പമുള്ള തൂളിയല്ല, എന്നാലും അധികം ചെറുതുമല്ല, മീഡിയം സൈസ് തൂളിയാണ് അടിച്ചേക്കുന്നത്. അപ്പോൾ 4 അടിച്ചു. ഇടയ്ക്ക് ഒരു തൂളി അടിച്ചപ്പോൾ ഒരാൾ വീഡിയോ പിടിച്ച് തന്നായിരുന്നു. അത് ഇതിൻ്റെ കൂടെ ഇടുന്നുണ്ട് കേട്ടോ, ഒന്ന് കണ്ടു നോക്ക്. എന്റെ പിടിച്ചായിരുന്നു. നീ അവൻ വലിച്ചോ പോയാന്ന് അറിയത്തില്ല. കളിയാ തൂളിയാ. അളിയാ ഒന്നാത്തോട്ട് വെച്ച് അറിഞ്ഞോട്ടെ. തന്നെ കിട്ടി. മഴ ഏകദേശം തോർന്നിട്ടുണ്ട്. പക്ഷേ മീനൊന്നും അങ്ങനെ അടിക്കുന്നില്ല. ഇപ്പം എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. നമ്മുടെ കയ്യിൽ തീറ്റയും കുറവാണ്. ഒരു 2-3 ഏറിനോടുള്ള തീറ്റയേ ഉള്ളൂ. നമുക്ക് നോക്കാം അതിൽ വല്ല അടിക്കുന്നുണ്ടോ. നമ്മുടെ ചൂണ്ട മീൻ അടിച്ച് കിടപ്പുണ്ട്. ആനൊക്കെ കണ്ടില്ലേ, മീൻ അടിച്ച് കിടപ്പുണ്ട്. അതൊക്കെ വീഡിയോ പിടിച്ചുകൊണ്ട് ഇതിനെ വലിച്ചു കയറ്റാൻ പറ്റുമെന്ന് നോക്കട്ടെ. പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം അടിങ്ങനെ വലിച്ചു കയറ്റുന്നത്. അധികം വെയിറ്റില്ലാത്ത മീനായതുകൊണ്ട് കുഴപ്പമില്ല. വലിയ പിടുത്തമൊന്നുമില്ല, പിടിച്ച് വലിക്കുന്നൊന്നുമില്ല. ചെറിയ മീനാന്ന് തോന്നുന്നു. അവിടെ കിടക്കുന്നതിൻ്റെ കൂടെ ഇങ്ങനെ പോരുന്നുണ്ട്. നല്ല ഹുക്കാണ് കേട്ടോ. അതുകൊണ്ട് വിട്ട് ഇത്ര നടത്തിയിട്ടാൻ വിട്ട് പോയിട്ടില്ല. എല്ലാവരും കൂടെ തന്നെ കിടപ്പുണ്ട്. ചെറിയ മീനാണ്. അപ്പം വലിയ മീനാണ് നമുക്കിങ്ങനെ പൊക്കി കയറ്റാൻ പറ്റത്തില്ല. വേറെ അവിടെ ഹെൽപ്പ് കൂടെ വേണം. അങ്ങനെ ചെറിയ മീനായതുകൊണ്ട് ഇതിൽ തന്നെ അങ്ങ് പൊക്കി കയറ്റാൻ പോകും. ഇതാണ് അളിയ. അത്യാവശ്യം നല്ല ഹുക്കാവും. ഊരി കിടക്കട്ടെ. വീഡിയോ പിടിച്ചുകൊണ്ട് ഊരാൻ പറ്റത്തില്ല കേട്ടോ. അടുത്ത ഒരെണ്ണം കൂടെ അടിച്ചിട്ടുണ്ട്. നമ്മൾ ഇട്ടപ്പോൾ തന്നെ കിട്ടി. മഴ തുറന്നുകൊണ്ടാന്ന് തോന്നുന്നു. തീറ്റ എടുക്കാൻ വന്നത്. നമ്മൾ എറിഞ്ഞപ്പോൾ തന്നെ അടിച്ചിട്ടുണ്ട്. അച്ചാനെ നേരത്തെ പോലെ വലിച്ചം കയറ്റുക. ഇത് അത്യാവശ്യം വലിപ്പമുള്ള തൂളിയാണ് കണ്ടോ. നല്ല ഹുക്കുവാ. ഹുക്കി ഇന്ന് നമ്മൾ പിടിച്ച മുതലാണ്. ഇന്ന് ആകെ കിട്ടിയ ഐറ്റം ഇത്രയാണ്. നമ്മൾ ഇരുട്ടായി തുടങ്ങി. നമ്മളിപ്പോൾ ഇന്നത്തെ പരിപാടി നിർത്തുവാണ് കേട്ടോ. ഇന്ന് മൊത്തത്തിൽ കിട്ടിയ മീനാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിലോട്ട് ഇനിയും കാണാം. ശരിയെന്നാ.